അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദാണ്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് കപ്പയെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പുറകെ പറയുന്നത്, ചീനി എന്നും പറയാറുണ്ട്. ഇനി നിങ്ങളുടെ നാട്ടിൽ ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും പറയണോ എന്നെനിക്കറിയില്ല. സംഭവം ഏതായാലും നമ്മുടെ ടപ്പിയോക്കയാണ് കേട്ടോ. എനിക്ക് ഈ ചീനി കപ്പയ്ക്ക് ഇഷ്ടമാണെങ്കിലും ഞാൻ ചില കാരണത്താൽ ഞാൻ കഴിക്കത്തില്ല. പക്ഷേ എൻ്റെ ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഓഫറിലൊക്കെ കാണുമ്പോൾ നമ്മളിത് വാങ്ങാറുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഇതാ ഈ കാണുന്നത് പോലെ അതിൻ്റെ തൊലി എല്ലാം നമുക്കൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വെള്ളത്തിൽ ഇട്ടൊന്ന് കഴുകിയെടുക്കണം. ശേഷം ദാ ഇതിൽ കാണുന്നത് പോലെ നമുക്കൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. എൻ്റെ ഉമ്മിയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. കാരണം ഈ നാടൻ വിഭവങ്ങളൊക്കെ വെക്കാൻ നമ്മുടെ അമ്മമാരാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു പീസ് കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാണ്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വിസിലടിച്ചെടുക്കണം. ഏകദേശം 3 വിസിൽ വരെയാണ് കേട്ടോ ഞാൻ ഇതെടുത്തത്. ആ ടൈമിൽ താണ്ട് നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് നമുക്ക് വേണ്ടത് ഒരു പച്ചമുളകും 2 വെളുത്തുള്ളിയും പിന്നെ 3-4 ചുവന്നുള്ളിയും പിന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകവുമാണ്. പിന്നെ 1/2 ടീസ്പൂൺ പച്ചമല്ലിയും ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് അരച്ചതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ താണ്ട് നമ്മുടെ വേവിച്ച് വെച്ച കപ്പ റെഡിയായി കഴിഞ്ഞു. പിന്നീട് താണ്ട് നമ്മൾ വേവിച്ച് വെച്ച കപ്പയിലേക്ക് അത്യാവശ്യം തന്നെ ഉപ്പും പിന്നെ അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച അരപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചെറിയ തീയിലാക്കി വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഇത് ചെയ്യുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ കഴിക്കാൻ ഞാനില്ല, എൻ്റെ ഉമ്മയും എൻ്റെ ഹസ്ബൻഡും മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇതായത് ചെറിയ ചൂടിലിട്ട് ഇത് നന്നായി ഒന്ന് വേവിച്ചെടുത്ത് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ചീനിക്കുട്ട റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതാണ്ട് നല്ല അടിപൊളി ചൂട് മീൻ കറിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വേഗം പോയി ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതോടൊപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ഷെയർ ചെയ്യണം. പിന്നീട് എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ടാറ്റാ.